നമസ്കാരം. റാഫ് ടോക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയുടെ ചാമ്പ്യൻസ് ലീഗിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾക്ക് ഒരല്പം കൂടി വേഗത പകരുന്ന തരത്തിൽ അവരുടെ പരിക്കേറ്റ് പുറത്തിരുന്നിരുന്ന സൂപ്പർ താരങ്ങളും കൂടി ഇപ്പോൾ പരിശീലന സെഷനിൽ പങ്കെടുത്തിരിക്കുന്നു. നമുക്കറിയാം, അവരുടെ സൂപ്പർ താരങ്ങളായ അന്റോയിൻ ഗ്രീസ്മാനും ഓസ്മാൻ ഡെംബലെയും ഒക്കെ പരിക്കിന്റെ പിടിയിലായിരുന്നു. അന്റോയിൻ ഗ്രീസ്മാന് ജൂലൈ 11 നടന്ന ഒരു ലാലിഗ മത്സരത്തിനിടക്കാണ് പരിക്കേറ്റത്. പിന്നീട് ലാലിഗയിൽ അവസാന 2 റൗണ്ട് മത്സരങ്ങൾ അദ്ദേഹം കളിക്കാനുണ്ടായിരുന്നില്ല. ഡെംബലെ ആവട്ടെ, നേരത്തെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സർജറി കഴിഞ്ഞ ശേഷം ഈ സീസണിൽ ഇനി പന്ത് തട്ടാൻ തന്നെ കഴിയില്ല എന്ന തരത്തിലിരുന്ന ആളാണ്. പക്ഷേ കൊറോണ വൈറസ് പാൻഡമിക് കാരണം സീസൺ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ കഴിയും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഈ രണ്ട് താരങ്ങളും ബാഴ്സലോണയുടെ ഇന്നലത്തെ പരിശീലന സെഷനിൽ ഉണ്ടായിരുന്നു. പക്ഷേ ടീം അംഗങ്ങൾക്കൊപ്പമല്ല അവർ പരിശീലിച്ചത്. അവരുടെ ഈ ഒരു ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറി ചെയ്തു വരികയാണ്. ആ ഒരു റീഹാബിലിറ്റേഷൻ വർക്കിൻ്റെ ഭാഗമായി സ്വന്തമായിട്ടുള്ള ഇൻഡിവിജ്വൽ വർക്കൗട്ട്സാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് ക്ലെമൻ ലാംഗ്ലെറ്റും. അദ്ദേഹം പരിക്കിൽ നിന്ന് മുക്തനായി വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഗ്രോയിൻ ഇഞ്ചുറിയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം കളിക്കളത്തിന് പുറത്തിരുന്നിരുന്നത്. ഇപ്പോൾ അദ്ദേഹവും റിക്കവറി സ്റ്റേജിലാണ്. അദ്ദേഹവും സ്വന്തമായിട്ടുള്ള വർക്കൗട്ടുകളുമായി ഇന്നലെ സജീവമായിരുന്നു. ഇത് തീർച്ചയായും ഒരു പോസിറ്റീവ് സൈൻ ആണ്. നമുക്കറിയാം, ബാഴ്സലോണയുടെ സ്ക്വാഡ് ഡെപ്തും മറ്റു പ്രശ്നങ്ങളും ഒക്കെ, സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്ത പ്രശ്നമൊക്കെ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്താണ്. ഈ സൂപ്പർ താരങ്ങൾ കളിക്കളത്തിന് പുറത്തിരിക്കേണ്ട ഒരു അവസ്ഥ കൂടി വന്നാൽ ചാമ്പ്യൻസ് ലീഗിൽ അത് വലിയ തരത്തിലുള്ള തിരിച്ചടിയാവും. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നു എന്നതാണ് ഇതിലൂടെ കാണുന്നത്. ഇത് അവരുടെ തിരിച്ചുവരവിൻ്റെ ആദ്യപടിയാണ്. ഈ ഇൻഡിവിജ്വൽ വർക്കൗട്ടുകൾ നല്ല രൂപത്തിൽ പുരോഗമിച്ചാൽ സ്വാഭാവികമായും ബാഴ്സലോണയുടെ ടീമിൻ്റെ കൂടെ തന്നെ വരുന്ന ദിവസങ്ങളിൽ ഈ താരങ്ങൾ പരിശീലിക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അത് ബാഴ്സലോണക്ക് തീർച്ചയായും ഒരു വലിയ തരത്തിലുള്ള ബൂസ്റ്റിംഗ് നൽകുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.